妈，小亮呢？Hi, mommy. How are you? Dendo kaili. Eh? Kaili dendo. Ada mami kya? Ini kya? Ah yes. Dendo sana. Tarik tarik. Big li big li bing bing. Apa anak anak lah meri cuci kotoran ni entah bani. Am am. Aku kari kau tu dah bawa kari tu, malik kari tu bawa ni. Guys. Kau cakap tu meri cuci, meri cuci tu ni bani. Guys, video tolong kami jangan lupa kirim produk parti pertama wow ini green tea foaming face wash. Ini dia itu boleh pertama jadi ini silicon brush yang nama skin ini paling ker soft ni. If you like me traveling ala ni, lepas itu yang sahaja bag dan macam ni jadi handy ya. Aduh, maaf terlalu yang sahaja use yang berarti jangan skin ini deep seat lah, ini impurities lah, macam remove jadi skin damage hilang lah kan guys. Aduh, maaf terlalu guys, ini dermatological test yang ada macam lo paraben, sulfate, silicon and color. Illegal. Kita tu use yang berarti, kita skin kita natural oil moisturizer, kita retain je itu lipid barrier ni support. Kita boleh pertanyaan macam ni, kita skin kita patchy complexion, pina fine lines, ini minimize. Pina kita long term use yang berarti, kita skin kita clean radiance, pina softness ni lawat diri cekun teruk. Pada bagaimana use ini lawat, kita petang nongka. Come on. Bagaimana guys, kita skin cleanse hari ke, kita pina green tinness smell ni teruk. Wow! Wow products in the authenticity test here, guys. This is a silent QR code. That's why I scan it. It's authentic. That's not the case. What do you think about this? You can color it. Amazon or Flipkart. This is a refill pack. This is also an extra silicon brush, which is useful. That's not the case. This is 200 ml. This is 150 ml, so it's the same price. And yeah guys, refill and use it. If you want to try this product, link in the description below. Amazon, Flipkart, Nike, all available. Go check it out. Hey, what is up guys? Nicklaus here. Ira innal tu video. Innal tu video ni. Awal ke sambo undang hari itu lagi. Ini shooting ni innal. You know what I mean? Kita kaji dewa sana kaji cendera dulu. Nampar life ini orang kan, semua sahno, ninggal orang, nampar cangg friends orang share jia, awalnya itu bahagia makwa, because ini kerana nampar semua. Ini, saya ni nampar channel related atau sahno main jadu. Apa adine unboxing? Ini kodik kodik. अब आदि ने अनबॉक्सिंग यानी बड़ा नारक काम मरो तड़ा गाइस हमारा रिलायंस इन बाय द वे इट्स नॉट अ पेड प्रमोशन ओके अगर ये तो वाइन कैंप प्लान जो निमिषन दोटे ओरे वेबसाइट लाइट ची बरकी करना हमारा अमेज़न फ्लिपकार्ट ले एकदम स्टॉक ही ला केरल तो ओरे ओरे साले तो मात्रा स्टॉक करना था हमारा सोमदम कैलिकेट लाना अब ये इस आने नमले एंगने ओपिच विदिन एल शॉर्ट टाइम औरत्ता दोसा को ना इस आने विदिच जो इनके Even ini sampo anda nari yang kita, kerana even ane ini connecti dengan itu, ini tu pertama mana shout out to mobile plan itu. Orang tu pora checker tu. Checker ane opici anda, checker ane kasta bete. Ella, para. Ebrdaya ke ori anda, ebrdaya ke curi je. Ila, mana? Ila. One call, adil sampo ella setai. Adar, sekarang kahari anda. Sanggadi kori kori atau apa? Kori kori, kita sendam salawa anu. Kita naranin kote, jatuh, otta dosisnya boys anu berkarib. Love you man, you guys are great. Apa, kita unbox dia? Eh, endor endor. Apa hari itu lantas anu? Ia kaniki. Hey guys, nyinggal joi kum Sanju abade, Abi abade, Google abade ngekri. Semua orang jangan jatuh kerja berjalan. Sanju pani edit cerita. Jangan berjalan. Go corona, awalatnya dah itu. Eh, am Manali poet, tanap pergi, chill edit kira. Nalal pani orang tu orangnya awalnya beli cerita edit. Google Talks ni beli je, awan itu phone orang kita lah. Abi ni beli je, awan exam ayat kanan lagi. Pini ini beli je, beli beranda iru. Pini, oh, by the way, nama kita Jack Vlogs. Erna orang tu, semuanya ni terak kari, semuanya rambisia. Awan tag log rendah sahaja, mana ni? Ini deh, ini sahaja itu, sahaja ini orang sahaja ni, orang produk ni matra yang ada tu, orang ingat kan ni kena. Ada ni kau ini lah. Oh, orang mana? Yes. Orang kat. Kitty! What? No, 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 I'm sorry. Kitty! Guys, you're the one. Ready? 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 Eh? No! Oh,
ഗായ്സ് നമ്മുടെ സ്വന്തം മാക്ബുക്ക്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ബ്രോ നിങ്ങൾക്ക് ഓൾറെഡി ഒരു ഏലിയൻ വെയർ ഇല്ലേ, ഒരു കിടുക്കാച്ചി സാധനം ഇല്ലേ? ഉണ്ട്, ഒരു കിട്ടുന്ന സാധനം ഉണ്ട് ഏലിയൻ വെയർ, പക്ഷെ അത് കൊടുക്കാൻ വേണ്ടി ഇരിക്കുക. കാരണം നിങ്ങളിപ്പോൾ ഓൾറെഡി ശ്രദ്ധിച്ചു കാണും, നമ്മളിപ്പോൾ കുറെ ട്രാവൽ ചെയ്യുന്ന ആളാണ്, ഇപ്പൊ കുറെ ട്രാവലിംഗ് ഉണ്ട്. അപ്പൊ ഈ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ആ വലിയ അഡാപ്റ്റർ തന്നെ ഇത്ര ഉണ്ട്, കല്ല് ഇഷ്ടിക കഷ്ണം പോലെയാണ് അഡാപ്റ്റർ. അപ്പൊ ഈ ഒരു സാധനം അത്യാവശ്യം നമ്മുടെ പരിപാടിയൊക്കെ നടക്കും. കാണിച്ചുണ്ടല്ലോ, ഇത് ആപ്പിളിന്റെ ലേറ്റസ്റ്റ് M1 ചിപ്പാണ്. അതായത് മാക്ബുക്ക് ഇന്റലിലാണ് വർക്ക് ചെയ്തോണ്ടിരുന്നത്, കോർ i5 i7 അങ്ങനെയാണ് സംഭവം. ഓക്കെ, ആദ്യമായിട്ട് മാക്കിന്റെ തന്നെ ആപ്പിളിന്റെ തന്നെ സ്വന്തം പ്രോസസർ, M1 ചിപ്പ്, ഗ്രാഫിക്സ് എല്ലാം കൂടി ഒറ്റ ചിപ്പിനകത്താക്കിയ ദ ലേറ്റസ്റ്റ് മാക്ബുക്ക് പ്രോ. എന്ത് സ്ലിമ്മാണ് ഇത്, മറ്റേ ബ്രിക്കും ഇതും തമ്മില് വ്യത്യാസം കണ്ടോ? ഇത് ഈവൻ മിക്ക ലാപ്ടോപ്പിന് ഇതേപോലത്തെ ഒരു ചാർജർ ഞാൻ കണ്ടിട്ടില്ല, ഇത്രയും ചെറിയൊരു ചാർജർ. പിന്നെ ആപ്പിൾ ബ്രോ, പുതിയ സാധനം തുറക്കുന്നു. സ്പേസ് ഗ്രേ, പ്രത്യേകിച്ച് മണമൊന്നുമില്ല. എന്നാലും നോക്കൂ, അപ്പുറത്താണ് ഇത് യൂസ്ഡ് ആണ്, ഇത് യൂസ്ഡ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് മാക് യൂസ് ചെയ്യാൻ പോകുന്നത്, ആദ്യമായിട്ട്. കാരണം എനിക്ക് ഇതിന്റെ പരിപാടി എടുത്തത് നമ്മൾ വിൻഡോസ് യൂസ്, ഫുൾ വിൻഡോസ് ആണ്, പ്ലസ് എഡിറ്റിംഗ് പ്രീമിയർ പ്രോ ആണ് ചെയ്യുന്നത്. ഇനിയിപ്പോ ഫൈനൽ കട്ടിൽ ചെയ്യണം, എന്നാലേ ഈ M1ന്റെ പെർഫോമൻസ് ഇറങ്ങത്തോ. അപ്പം ഞാനിന്ന് പെട്ടെന്ന് സെറ്റ് ചെയ്തിട്ട് വരാം. അങ്ങനെ കാര്യം, നമ്മൾ ആദ്യമായിട്ട് സാധനം സെറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞു. ആ ഇതാണ് സാധനം മോനെ, ഇത് ഇനി പഠിച്ചു വരാൻ ഒരു 5-6 മാസങ്ങൾ പിടിക്കും. ഞാൻ എന്റെ ക്യാമറയുടെ സ്പെസിഫിക്കേഷൻ, എന്റെ ഫുൾ പൊട്ടൻഷ്യൽ ഓൺ മറ്റേ സാധാരണ ആപ്പിനെ അപേക്ഷിച്ച് നേരെ തലതിരിഞ്ഞായിരിക്കുന്നത്, എല്ലാം നേരെ തന്നെ നേരെ ഇടതുവശത്ത്. ദുബായിൽ എല്ലാം ഇടത്തോട്ടാണല്ലോ, പഠിച്ചു വരാൻ കുറച്ച് ടൈം എടുക്കും. പക്ഷെ എന്നാലും ഗൈസ് ഇത് പിടിച്ചു നോക്കിടി, ഇതുണ്ട് ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്ക് രണ്ട് വിരലിൽ ഇങ്ങനെ പൊക്കി വെക്കാം, രണ്ട് വിരൽ സാധനം പൊക്കാം അല്ലടാ, ഒട്ടും വെയിറ്റില്ല. ഇതിന്റെ ഒരു 7-8 മടങ്ങ് വെയിറ്റ് വരും ഏലിയൻ വെയർ. പിന്നെ ഏലിയൻ വെയർ കോർ i7 പ്രോസർ. ഓ ബൈ ദ വേ ഗൈസ്, ഡെല്ലിന്റെ ഏലിയൻ വെയർ നമ്മുടെ കിടുക്കാച്ചി സ്ട്രീമിംഗ് അധികം യൂസ് ചെയ്യുന്ന സാധനം കൊടുക്കാനുണ്ട് അല്ലേ, കൊടുക്കാനുണ്ട്. സോ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഓൺലി ജെന്യുവൻ യൂസേഴ്സ്. കാര്യം അത് വെറുതെ ഇട്ട് നശിപ്പിക്കണം, അത് അങ്ങ് വിൽക്കുവാണ്. അരമണിക്കൂറിലുള്ള ഈ സാധനം ഫുൾ ചാർജ് ആവും, 20 മണിക്കൂർ പ്ലസ് യൂസ് ചെയ്യാം. പിന്നെ ഈ സാധനം ഷട്ട് ഡൗൺ ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് അടച്ചു പൂട്ടി വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് കിടന്നോളും, മാസങ്ങളോളം ഇങ്ങനെ കിടന്നോളും, ചാർജ് പോകത്തേയില്ല. ഈ ബോക്സിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ്, കുറച്ച് നമ്മുടെ ഇതുണ്ട്, ആപ്പിളിൻ്റെ സ്റ്റിക്കർ ഇതിൻ്റെ അകത്ത് കാണും. പിന്നെ പവർ ബാങ്ക് 61 വാട്ട്സ് അല്ലേ, 61 വാട്ട്സിൻ്റെ ഒരു പവർ ബ്രേക്ക് ഉണ്ട്, പിന്നെ പവർ കേബിൾ ഉണ്ട്. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനകത്ത് തണ്ടർ ബോൾട്ട് കണക്ഷനാണ്, C2C. ആ ഇതിൻ്റെ ഒരു മകുടം വാങ്ങിക്കണം, എന്നാലേ നമുക്ക് USB HDMI ഇതെല്ലാം കുത്താൻ പറ്റത്തുള്ളൂ. അങ്ങനത്തെ കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട്, പക്ഷേ ചില മൊബൈൽ പ്ലാനിൻ്റെ ഒരു ഷൗട്ട് ഔട്ട് കൂടെ ഉണ്ട്. കാര്യമുണ്ടല്ലോ, ആപ്പിളിൻ്റെ ഏത് പ്രോഡക്ട്സും ഞാൻ ഇവൻ്റെ നിന്ന് സജസ്റ്റ് ചെയ്യും. കാര്യം ഇവൻ അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് വരും, 7500 രൂപയുടെ ആപ്പിൾ മൗസ്. ഓക്കെ, നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അച്ഛാ ആപ്പിളിൻ്റെ ഈ മാക്കിൻ്റെ ട്രാക്ക് പാഡ് തന്നെ നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല, കിഡിലൻ ട്രാക്ക് പാഡാണ്. പക്ഷേ മൗസ് യൂസ് ചെയ്തവർക്ക് കുറച്ച് പാടായിരിക്കും, അത് മൗസ് ആപ്പിൾ മൗസ് ഫ്രീ തരുമെന്ന്. പുതിയ ഐഫോണിൽ അവർ അഡാപ്റ്റർ എടുത്ത് കളഞ്ഞു, അവർ എന്തൊക്കെ എടുത്ത് കളയണമെന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടക്കാണ് ഈ മൗസ് തരാൻ പോകുന്നത്. ആപ്പിളിൻ്റെ സ്റ്റിക്ക് ലോഗോ ഉണ്ടല്ലോ, നമുക്ക് അതിനകത്ത് വരുന്നത് അത് ഒരു ഒരെണ്ണമാണ്, മുമ്പ് രണ്ടെണ്ണമുണ്ടായിരുന്നു. ഈ വേസ്റ്റ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സ്ട്രാറ്റജിയാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഓക്കെ, വേണമെങ്കിൽ അഡാപ്റ്റർ എക്സ്ട്രാ വാങ്ങിക്കാം, പക്ഷേ അഡാപ്റ്ററിന്റെ കാശെങ്കിലും അവർ കുറക്കരുത് കേട്ടോ. അപ്പം മൗസ് എടുക്കുക,
നീ കണ്ടോ ആപ്പിൾ മൗസ്? ഇതാണ് ആപ്പിൾ മൗസ്. മാജിക് മൗസ് ഇതിന്റെ പേരാണ്. മാജിക് മൗസ് കറക്റ്റ് ലെക്സോപ്പിന്റെ അതേ ഒരു അല്ലേ സംഭവം പോലെ. അത്ര വെയിറ്റും ഇല്ല, സ്ലിമാണ്, സ്ലിമാണ്. ഈ യൂസ് ചെയ്ത് പഠിക്കണം. ഡിസ്കൗണ്ടിൽ തന്ന നമ്മുടെ ഇത് നമ്മുടെ ജെയിംസ് ഒലിയന്, പിന്നെ നമ്മുടെ ലാപ്പ് കോർഡിനേറ്റ് ചെയ്ത് തന്ന ഇവന് എല്ലാം താങ്ക് യു സോ മച്ച്. അതിന് വേണ്ടി പണി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇന്നലെ കാണാത്തവരെ പോയി കാണുക, കിടില സാധനമാണ്. പിന്നെ ഇത് കോഴിക്കോട് വരെ പോയി തൻ്റെ എന്താ പറയുക സമയം ഇതിനു വേണ്ടി ചെലവഴിച്ച എന്ത് ത്യാഗവും സഹിക്കുന്നത് നമ്മുടെ നാരായണക്കുട്ടി ഷജേ. Big shout out to you. By the way guys, അതിന്റെ പുറത്തെ പിന്നാമ്പുറത്തെ വേറെ ചെറിയ കണക്ഷൻസ് ഉണ്ട്. വിശാലമായ എണ്ണപ്പാടം കണ്ടിട്ടാണ് ഇവൻ ഡി ശുഷ്കാന്തി എന്ന് നിങ്ങൾ ഓർക്കണം. അങ്ങനെ കഴിച്ച് നമ്മുടെ ഫുഡ് വന്നിരിക്കുകയാണ്. ഞാനിപ്പം ആസ് ഓൾവേസ് ഇനി പുറത്ത. ജെയിംസ് എന്താടാ സൂപ്പ് സൂപ്പറാ? പിന്നെ അല്ല നാരായണ സുഖമല്ലടാ നിനക്ക്. നമ്മുടെ ഇന്നലത്തെ വീഡിയോയില് ലൈക്കുകൾ ഇങ്ങനെ കേറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നീ കഴിക്കും നിനക്ക് ലക്കുണ്ട്. കഴിക്കും നിനക്ക് എന്താടി പത്രി? എന്താ കറി? എന്താ ചില്ലി ചിക്കൻ സ്പെഷ്യൽ? നിനക്ക് കുറച്ച് തരുമ്പ വേണടാ. എടാ ഇവന്റെ കിളിയൊക്കെ ക്ലീൻ ചീരിയൊക്കെ പോയല്ലോ, എന്ത് പറ്റിയോ? ലൈക്സ് കൂടുന്നോണ്ടാണോ? ആണല്ലേ. മീനക്കുട്ടി ബൈ ബൈ. അങ്ങനെ കാഴ്ച നമ്മൾ എല്ലാ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് വേണം ഇനി മമ്മിയുടെ റിയാക്ഷൻ കിട്ടുക. കാഴ്ചയുണ്ടല്ലോ. എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, ഈ കണ്ണി കണ്ട ഗാഡ്ജറ്റ്സ് ഒക്കെ വാങ്ങിച്ചു കൂട്ടാന്ന് ചെറിയൊരു പ്രശ്നം എനിക്കുണ്ട്. അയ്യോ ഇനി മമ്മീനെ ശരിക്കും കൺവിൻസ് ചെയ്യാം. മമ്മിക്ക് ഇതുവരെ അറിയത്തില്ല ഞാൻ ഈ ഒരു സാധനം വാങ്ങിച്ച. മമ്മിക്ക് അറിയത്തില്ല. നേരെ ഇനിയിപ്പം മമ്മിയെ കൊണ്ട് സാധനം കൊടുക്കണം. പിന്നെ കുഴപ്പമില്ല, നമ്മുടെ യൂട്യൂബിന് വേണ്ടിയിട്ടല്ലേ ഇന്നല്ല. അപ്പം നേരെ മമ്മി എടുത്തു. മാ എവിടെയാണ്? ഹായ് മമ്മി. ഹൗ ആർ യു? ഇതെന്താ കയ്യില്? കയ്യിലെന്താ? അതെ മമ്മിക്ക ഞാൻ പുതിയ കമ്പ്യൂട്ടർ വായിച്ചു ബേ. ഇവിടെ അമ്മ അത് അവിടെ ഇരിപ്പുണ്ട് വലുത്. അതെല്ലാം മേടിക്കാം. ലാപ്ടോപ്പ് ഉണ്ടാകും എനിക്ക്. പക്ഷെ അത് ഞാനത് കൊടുത്തു കൊടുത്തില്ല, കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അല്ല അല്ല അമ്മ എന്താ ചെയ്യുന്നത്? യാത്ര ചെയ്യുമ്പോൾ അതിന്റെ കല മമ്മി കണ്ടിട്ടോ? ആ ലാപ്ടോപ്പിന്റെ മമ്മിക്ക് പൊക്കാൻ പറ്റുമോ? അത് ഒന്നും ചെയ്തില്ല, അത് അവിടെ തന്നെ ഉണ്ട്. അത് ഇനി കൊടുക്കാൻ പറ്റും. കായ്സ് ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. അത് ഇറ്റ്സ് ഓൺ സേ. ഇത് വെയിറ്റ് ഇല്ലാത്തതാണ്, അത് ഭയങ്കര കനമാണ്. എന്ന് വെച്ചാൽ ഇത് ഞാൻ ഇപ്പൊ കൊണ്ടുനടക്കാം. ഞാൻ കാണിച്ചു കണ്ടാ ഇറങ്ങുന്ന സാധനമില്ല, ഇങ്ങനെ പുതിയത് പുതിയത് അത് മാത്രം ചോദിക്കരുത്. ഇത് 20,000 രൂപ. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഒരു 50. മമ്മിക്കൊന്ന് എത്ര റേറ്റ് ഒന്നും താഴെ ഒന്ന് കമന്റിലൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്. അത് അവര് താഴെ കമന്റിൽ പറയാം. മമ്മി കണ്ടു നോക്കിയോ ഗായ്സ്? 50 അല്ലേ? 50,000 രൂപയല്ലേ? മമ്മിക്ക് വിശ്വാസമില്ല. ഗായ്സ് ഒന്ന് താഴെ കമന്റ് അടിച്ച് നോക്കുക. ഗായ്സ് ഒന്ന് ഒന്ന് താഴെ കമന്റ് അടിച്ച് 50,000 വന്നോ.
പ്രൈസ് ഒന്ന് മമ്മിക്ക് ഒന്ന് അടിച്ചു കൊടുത്തേക്ക്. ഞാൻ പറഞ്ഞ വിശ്വാസം വരുന്നില്ല. 49,999 rupees. I hope you guys enjoyed it. എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് താങ്ക്സ്. അത് ഇന്നലത്തെ സാധനം അടിപൊളിയായിരുന്നു. മമ്മി താഴെടാൻ വേണ്ടി നോക്കും. താഴെട്ടോ, കുഴപ്പമില്ല. 7 days എന്താണ് എക്സ്ചേഞ്ച് വാറണ്ടി ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ഈ ഇടയ്ക്ക് തഗ്ഗാകുന്നുണ്ട് മമ്മിയുള്ള കാര്യം.